ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസി പീസി ചിക്കൻ കറി. എങ്ങനെ ചിക്കൻ കറി എളുപ്പത്തിൽ റെഡിയാക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിക്കുക. ദെൻ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 2 വലിയ സൈസ് സവാള ചെറുതായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ 2 പച്ചമുളക്. ഇത് രണ്ടും കൂടെ എണ്ണയിലേക്കിട്ട് ഒന്ന് സോട്ട് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനും എരിവിനും അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ. ഇതെല്ലാം ഞാനൊരു അളവിന് പറയുന്നതാണ്. അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ആണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ഒരു 1 മിനിറ്റ് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 1/2 kg ചിക്കൻ വരും. അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ്സ് ആകുമ്പോൾ ഒന്ന് മൂടി തുറന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെയും നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറി മസാലയും കുരുമുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നത് എടുക്കാൻ വിട്ടുപോയി. നന്നായിട്ട് മിക്സ് ചെയ്ത് 10 മിനിറ്റ്സ് അടച്ച് വെച്ച് വേവിക്കാം. ഫസ്റ്റ് ഒരു ഹൈ ഫ്ലെയിമിലായിരുന്നു 10 മിനിറ്റ്സ് വെച്ചത്. ഇനിയിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഏകദേശം കുക്കായി. ഇടയ്ക്ക് വെച്ച് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തും കൂടെ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ്സ് ഒന്ന് ലോ ഫ്ലെയിമിലും കൂടെ വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ഈസി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ ഗൈസ്.